സോൾട്ട് ആൻഡ് പെപ്പറിന്റെ ഫുഡ് സ്റ്റോറീസ് എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫുഡ് സ്റ്റോറീസ് നമ്മൾ പറയാൻ വന്ന സ്റ്റോറി ചില്ലറ കഥയൊന്നുമല്ല. ആദ്യം ചിക്ക ആര് ഒഴുങ്ങും, മനുഷ്യരല്ലേ? പക്ഷെ അല്ല, നമ്മളിന്ന് പറയാൻ പോണത് മത്തം വിഴുങ്ങിയ ചിക്കൻ നമ്മൾ കഴിക്കാൻ പോകുന്നു. ഇതേ ട്രെയിലർ മാത്രമാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ട്രെയിലർ ഇങ്ങനെയാണെങ്കിൽ കഥ എങ്ങനെയായിരിക്കും? അപ്പൊ ഇന്ന് ഉണ്ടാകാൻ പോണ വിഭവം മത്തം വിഴുങ്ങിയ ചിക്കൻ. വെറും ചിക്കൻ അല്ല, ഒന്നുകൂടെ കേട്ടോ, മത്തം വിഴുങ്ങിയ ചിക്കൻ. അപ്പൊ ഇത് ഉണ്ടാക്കാനായിട്ട് തീ അങ്ങോട്ട് കത്തിച്ച് പാത്രം എടുത്ത് പുറത്ത് വെച്ചിട്ട് അല്പം വെള്ളം അങ്ങോട്ട് ഒഴിക്കണം. എന്തിനാണെന്നറിയാമല്ലോ, തിളയ്ക്കാനായിട്ട്. ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇടുക. അതിനുശേഷം കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം അതങ്ങോട്ട് കലക്കി കൊടുക്കുക. നന്നായിട്ട് കലക്കണം കേട്ടോ, കറക്കി കറക്കി കലക്കണം. കറങ്ങിപ്പോരു, പക്ഷെ ഇങ്ങനെ കലക്കി വരുമ്പോൾ ഒരു കളർ വരും. എന്നിട്ട് അതങ്ങ് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചതിന് ശേഷം ആ ചിക്കൻ എടുക്കണം. നമ്മൾ മെയിൻ ഐറ്റം അങ്ങോട്ട് നാല് ഗിയറായിട്ട് വെട്ടി അങ്ങോട്ട് ഇങ്ങനെ എല്ലാം വെട്ടി ബാഹുബലി കട്ടപ്പ വെട്ടിയതുപോലെ അങ്ങോട്ട് വെട്ടുക. വെട്ടിയതിന് ശേഷം അതിനിതാ ഇങ്ങനെ ഒന്ന് അവിടെ കൊണ്ടൊരു വിട്ട് കൊടുത്തിട്ട് ഈ പാത്രം അങ്ങോട്ട് തുറക്കുക. അതിന് ശേഷം വെള്ളം തിളച്ചു, ആ തിളച്ച വെള്ളത്തിൽ കീറി വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് മുക്കി വയ്ക്കുക. മുക്കി വെച്ചതിന് ശേഷം ഓരോ അമർത്ത് കൊടുക്കുക. പതുക്കെ അമർത്തണേ, പിന്നെ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒന്നൊന്നും കലക്കി എടുത്തിട്ടേ ആ പാത്രം കടച്ചു, അത്രയും ചെയ്താൽ മതി. പിന്നെ കുറച്ചേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ കുറച്ചേരം വെയിറ്റ് ചെയ്തിന് ശേഷം പാത്രം തുറന്നു നോക്കുമ്പോൾ നല്ല പിടപെടാന്ന് തിളയ്ക്കണം വെള്ളത്തിൽ കിടക്കുന്ന ചിക്കനല്ലേ നമ്മൾ ഈ കാണുന്നത്. എന്നിട്ട് ആ ചിക്കൻ ഒന്നും കൂടെ എടുത്ത് തിരിച്ചിടുക, വീണ്ടും ഒരു അമർത്ത് കൊടുക്കുക. കാരണം മറ്റേ സൈഡ് വെന്നിട്ട് ഈ സൈഡ് വെന്തില്ലെങ്കിലേ കഴിക്കുന്നവർക്ക് അതൊരു പാരയായിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ വീണ്ടും അടച്ചു വയ്ക്കുക. അങ്ങനെ അല്പസമയം കഴിഞ്ഞ് ആ പാത്രം നമ്മൾ തുറന്നു നോക്കുന്നു. വാവ്, അത്ഭുതം തന്നെ. ഒന്നും സംഭവിച്ചിട്ടില്ല, സംഭവിക്കാൻ ഇനി പോകുന്നേ ഉള്ളൂ. നിങ്ങളും പറയും അത് അത്ഭുതമായിരിക്കുമെന്ന്. എന്നിട്ട് നമ്മൾ അടുപ്പിൽ നിന്ന് പതുക്കെ ഇറക്കി വയ്ക്കുക. വീണ്ടും ഒരു പാത്രം എടുത്ത് വയ്ക്കുക. അതിൽ നമ്മുടെ കോക്കനട്ട് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ ഒഴിച്ചോ, ആ അങ്ങനെ കറക്കി അങ്ങോട്ട് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം പച്ചമുളക് കുനുക്കുനാന്ന് അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എങ്ങനെ കുനുക്കുനാന്ന്? അതിനുശേഷം അതൊന്ന് തിളക്കി കൊടുക്കുക. കോക്കനട്ട് ഓയിലും പച്ചമുളകും കൂടെ ഒരു ബന്ധം നമുക്ക് അവിടെ സൃഷ്ടിക്കണം. അപ്പോൾ അത് നന്നായിട്ടും തിളയ്ക്കുന്നുണ്ട്. ഈ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് സവാള അങ്ങോട്ട് ഇടുക. ഏത് സവാള, അതും കൂടെ ഇട്ടൊരു കറക്കിറക്കുക. നല്ല കറക്കിയാലേ ഇതൊക്കെ പിടിച്ച് നമുക്ക് നന്നായിട്ട് ചിക്കൻ ഇടാൻ പറ്റുള്ളൂ. പിന്നെ ഇതാ വീണ്ടും നമ്മൾ ഉപ്പിടുകയാണ്. നേരത്തെ ഉപ്പിട്ടു. എന്തിനാണ് വീണ്ടും ഉപ്പിടുന്നത്? വേറൊന്നുമില്ല, പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി. എങ്ങനെ പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ? എന്നിട്ട് അത് നന്നായിട്ട് ഇളകി കൊടുക്കുക. ഇവർ മൂന്നുപേര് തമ്മിൽ വീണ്ടും ഒരു ബന്ധം ഉണ്ടായി. നേരത്തെ അവർ രണ്ടുപേര് തമ്മിലായിരുന്നു. ഇതാ വീണ്ടും നമ്മൾ കറിവേപ്പില ഇട്ടു. അപ്പോൾ ഈ കുടുംബത്തിലേക്ക് വീണ്ടും അംഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ സുഹൃത്തുക്കളെ. കൂടും, ഇനിയും കൂടും. ഇനിയും സാധനങ്ങൾ വരാൻ കിടക്കുന്നേ ഉള്ളൂ. എല്ലാം കൂടെ ആയിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സിലാണ് കാര്യം കേട്ടോ, കൈപ്പുണ്യം അത് തന്നെയാണ് മെയിൻ. ഇതിലേ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചിട്ടത് അത് തന്നെയാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അതിട്ട് വീണ്ടും ഒരു മിക്സ് ചെയ്ത് കൊടുക്കുക. ഫാമിലി മെമ്പേഴ്സ് ഇങ്ങനെ കൂടട്ടെ അല്ലേ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു മണം വരുന്നുണ്ട്. വരും, നിങ്ങൾക്കും വരും. അത് കഴിഞ്ഞിട്ട് ടൊമാറ്റോ, വില കൂടുതലാണെങ്കിലും ആൾ കില്ലാടിയാണ്. അതിനെയും കൂടെ അരിഞ്ഞിട്ടതിന് ശേഷം നമ്മൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ബോറടിക്കുമെങ്കിൽ ഒന്നുമില്ല, സാധനം ഔട്ട്പുട്ട് പൊളിയായിരിക്കും. അതുകൊണ്ട് എത്ര ബോറടിച്ചാലും ചെയ്തോ, സമയമെടുത്ത് തന്നെ ചെയ്തോ. അപ്പോൾ ഈ തക്കാളി ഇട്ട് നമ്മൾ ഇളക്കി ഇളക്കി ബോറടിച്ചെങ്കിൽ അതൊന്ന് ഉടഞ്ഞു വരണം. ഉടഞ്ഞ് വന്നില്ലെങ്കിൽ നമ്മൾ ഉടച്ചെടുക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ട ജോലി. എത്ര ബോറടിച്ചാലും കറിയുടെ രുചിക്ക് നോ കോംപ്രമൈസ്. അങ്ങനെ ഇത് ഉടഞ്ഞു വരുമ്പോൾ ആ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. നേരത്തെ ഈ ആശയം വന്നായിരുന്നു, പക്ഷെ അതെന്തിനായിരുന്നു വേവിക്കാൻ, ഇത് കറിക്ക് രുചിയേറാൻ. അത് കഴിഞ്ഞാൽ കുറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ വിതറിയിടുക. എങ്ങനെ വിതറി? വിതറിയിട്ടതിന് ശേഷം ഗരം മസാല, അത് മസ്റ്റാണ്, എന്നാലേ ഗരം വരുള്ളൂ. അത് കഴിഞ്ഞ ചിക്കൻ മസാല മെയിൻ ഐറ്റം. ഇതാണ് പുള്ളിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ആരുടെ, ചിക്കൻ്റെ. അപ്പോൾ ഇതെല്ലാം ഒരു പേസ്റ്റ് പരുവത്തിലോ. അതിപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഇടണം. എവിടെ? കാശ്മീരി, കേരളമല്ല, കാശ്മീരി. അതെല്ലാം കൂടെ ഇട്ട് നല്ല വഴറ്റിയെടുത്തൊരു പേസ്റ്റ് രൂപത്തിലാകുമ്പോൾ നമ്മൾ കുറച്ച് മല്ലിപ്പൊടി ഇടണം കേട്ടോ. മല്ലിപ്പൊടി കുറച്ചും കൂടി ഇട്ടോ. ആ അങ്ങനെ തന്നെ ഇട്ടിട്ട് വീണ്ടും ഒന്ന് കറക്കണം. അങ്ങനെ മിക്സ് ചെയ്ത് ബോറടിച്ച് വരുമ്പോൾ നമുക്ക് അടുത്ത സാധനം ഇട്ടൂടെ. എന്തുകൊണ്ട് ഇട്ടൂടാ? ഇതാ ഇട്ടോ, സ്റ്റോക്ക് വാട്ടർ, വേറൊന്നുമല്ല, നേരത്തെ തിളപ്പിച്ച വെള്ളം. അത് തന്നെയാണ് ഈ സ്റ്റോക്ക് വാട്ടർ. ഓക്കെ, അതെല്ലാം കൂടെ ഇട്ട് നല്ല മിക്സ് ചെയ്ത് വീണ്ടും അതൊരു കറി രൂപത്തിലേക്കായി ഇങ്ങനെ വരികയാണ് കേട്ടോ. കറി രൂപത്തിലേക്കായി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പറയും എന്താ ചെയ്യേണ്ടേ. നേരത്തെ ഇട്ട മല്ലിപ്പൊടിയുടെ ഇല, മല്ലിയല്ല, അതെങ്ങനെ പിച്ചി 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 ഇടണം. എങ്ങനെ പിച്ചി പിച്ചി പിച്ചി? അത് കഴിഞ്ഞാൽ പുതിനയില, മിൻറ്റ് ലീവ്സ്, അതാണ് കേട്ടോ പുതിനയില. അതിങ്ങനെ പിച്ചി പിച്ചി ഇടണം. അതിന് നാരങ്ങയുള്ള നല്ല ടേസ്റ്റാണ്, പക്ഷെ ഇതിലിടുമ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ പുതിനയിലയുടെ മണമൊക്കെ വരണമല്ലോ. വന്നു തുടങ്ങി അതിൻ്റെ മണം വന്നു തുടങ്ങി. ഇനി ഹീറോ എവിടെ? ആ ഹീറോ വിളിക്ക്, വേറെ ആരുമല്ല, നമ്മൾ നേരത്തെ വേവിച്ചു ചിക്കൻ. അത് നമ്മളെ ബ്രൈഡ് ഗ്രൂമിനെ പോലെ ഒരുക്കിയെടുക്കണം. അവൻ ആളിത്തിരി ശക്തനാണ്, കൈയും കാലം കൊണ്ട് തടയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മളാണ് ശക്തർ, കാരണം നമ്മളാണ് അവനെ വിഴുങ്ങാൻ പോകുന്നത്. എന്നിട്ട് അത് അങ്ങോട്ട് അടച്ചു വയ്ക്കണം. അടച്ചു വെച്ചതിന് ശേഷം നമ്മുടെ മെയിൻ ഐറ്റം മത്തൻ, പംപ്കിൻ. ഈ മത്തനെടുത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഏത് സൈഡാണ് അടുപ്പിൽ വെക്കാൻ നല്ലതെന്നു. അതിനുശേഷം നല്ലൊരു സൈഡ് എടുത്തിട്ട് നമ്മൾ തന്നെ രണ്ടായിട്ട് തന്നെ വെട്ടി പൊളക്കും. എങ്ങനെ വെട്ടി പൊളക്കും? തിരുവനന്തപുരത്തെ ഭാഷയോട് പറഞ്ഞു. പിന്നെ ഒരു തവിയുണ്ട്, അതിൻ്റെ അകത്തുള്ള അരിയും അവരുടെ അകത്തിരിക്കുന്ന ഒളിച്ചിരിക്കുന്ന ടീംസിനെ എല്ലാം നമ്മളിങ്ങനെ തവിയുണ്ട് ഇങ്ങനെ പേരൻറ്റിങ് ഇട്.
അങ്ങനെ തവിയുണ്ട് ഗ്യാരണ്ടി എടുക്കും. ഒന്നും നോക്കണ്ട, അവനും ഇത്തിരി ശക്തനാണ്, പക്ഷെ നമ്മുടെ തവിയും നമ്മളും മതിയല്ലോ അവന്റെ ശക്തിക്ക് മുന്നിൽ ജയിക്കാൻ. അവസാനം ഈ പുല്ല് തവിയുണ്ട് പറ്റിയില്ലെങ്കിൽ നമ്മളെ അഞ്ച് വേറലുകൊണ്ട് അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് എടുക്കാം കേട്ടോ, കംപ്ലീറ്റ് വൃത്തിയാണ്. അങ്ങനെ ഈ വൃത്തിയായിട്ടിരിക്കുന്ന മത്തല് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കണം. ഇത് തീയിൽ വയ്ക്കുമ്പോൾ അടി പിടിക്കാതിരിക്കുന്നില്ല കേട്ടോ, ചിക്കന് കുറച്ച് രുചി കയറാനാണ്, വേറെ ഒന്നും നോക്കണ്ട. ഇങ്ങനെ നമ്മൾ അപ്പ ചട്ടി എടുത്ത് ഇങ്ങനെ കറക്കുന്ന പോലെ ഇങ്ങനെ കറക്കി എടുക്കണം, രുചി കയറും ഉറപ്പാ. എന്നിട്ട് അതിലേക്ക് ഒരുങ്ങിയിരിക്കുന്ന നമ്മുടെ ചിക്കൻ പയ്യനെ അല്ലെങ്കിൽ ചിക്കൻ പെണ്ണിനെ ഇറക്കി അങ്ങോട്ട് വെക്കുക. ഇറക്കി വെച്ചതിന് ശേഷം അതിൻ്റെ അരപ്പ് എല്ലാം കൂടെ അതിലേക്ക് തട്ടിയിടുക, ആ മൊത്തം അങ്ങോട്ട് തട്ടിയിടണം, എന്നാലേ ആ രുചി കയറുള്ളൂ. കാരണം അതിൻ്റെ അകത്ത് ഇപ്പോൾ കോക്കനട്ട് ഓയിലുണ്ട്, വൃത്തിയായിട്ടിരിക്കുന്ന മത്തനുമുണ്ട്, അവിടെ മത്തം വിഴുങ്ങിക്കഴിഞ്ഞു. എന്നിട്ട് നമ്മളത് അടക്കുകയാണ് ഗൈസ്. ഇത് അടച്ചു വെച്ചതിന് ശേഷം ചിലപ്പോൾ ഊരിപ്പോരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ആദ്യം കിട്ടിയ നാല് കോലും ഉണ്ട് തള്ളി കയറ്റി അങ്ങ് വെച്ച്. അത് ഈർക്കിലോ ടൂത്തിക്കോ എന്തോണോ യൂസ് ചെയ്യാം, പക്ഷേ ശക്തനായിരിക്കണം, ഇവൻ പുറത്തു വരാൻ ചാൻസ് ഉണ്ട്. ഇവൻ പുറത്തു വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് പറക്കും തളിയിൽ ടയറിൽ രൂപടിച്ച് വെക്കുന്ന പോലെ നമ്മൾ ഈർക്കിൽ കുത്തി കുത്തി വെച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും പുറത്തു വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇടിച്ചും കൂടെ വെക്കുന്നുണ്ട്. ഇനി നീ പുറത്തു വരുള്ളടാ, ഉറപ്പാണ്. ഇനി ഇത് നല്ലപോലെ കരിയിച്ചെടുക്കണം, അതിന് നമ്മൾ അടുപ്പിൽ ഇതെടുത്ത് വെക്കണം, നല്ലപോലെ നിന്ന് കത്തണം, നല്ലപോലെ കരിഞ്ഞ് വരുന്നിടത്തോളം നമ്മൾ കത്തിച്ചോണ്ടിരിക്കണം. ഇത് വിഴുങ്ങണമല്ലോ, വിഴുങ്ങിയത് ഉള്ളിൽ പോട്ടെ, എന്നിട്ട് വേണം നമുക്ക് വിഴുങ്ങാൻ. അത് നല്ലപോലെ വിഴുങ്ങിയാലേ നമുക്കിത് വിഴുങ്ങാൻ പറ്റുള്ളൂ. ഏത് കത്തിയ മത്തനിൽ വിഴുങ്ങിയ ചിക്കനാണ് നമ്മളിനി തുറക്കാൻ പോകുന്നത്. ആദ്യം അടിച്ചാണികളെല്ലാം ഊരിയെടുക്കണം, എന്നിട്ട് ദാ ഇങ്ങനെ വെട്ടിപ്പുളന്ന് തന്നെ അതിനെ കീറണം. കീറിയതിന് ശേഷം അത് തുറന്നു നോക്കുമ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്ന വേറെ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം മത്തൻ വിഴുങ്ങിയ ചിക്കൻ തന്നെയാണ്. അതിന് നമ്മളൊരു പ്ലേറ്റിലേക്ക് ആക്കുന്നു. പ്ലേറ്റിലേക്ക് ആക്കിയ ശേഷം അതിൻ്റെ അരപ്പും എല്ലാം എടുത്ത് വെക്കുന്നു, അതിനെ ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കുന്നു വീണ്ടും മല്ലിയിലയും അടിപൊളിയായിട്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ, ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ, അപ്പോൾ ഞാൻ അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ക്രിയേറ്റീവ് ഐഡിയാസ് നിങ്ങൾക്കും ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് ഇരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മത്തം വിഴുങ്ങിയ ചിക്കനാണ്. ഇനി ഇത് ആർക്ക് വിഴുങ്ങാം? നമുക്ക് വിഴുങ്ങാം, അതായത് നിങ്ങൾക്കും വിഴുങ്ങാം. അപ്പൊ ഈ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. കണ്ടതിന് ശേഷം മാത്രം കമന്റ് ചെയ്താൽ പോരാ, കഴിച്ചതിന് ശേഷവും കമന്റ് ചെയ്യണം. എങ്ങനെ? അപ്പൊ ഇത് വെക്കാൻ നേരം നിങ്ങൾക്ക് വല്ല തൂക്കത്തിലോ വിഭവങ്ങളിലോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പേടിക്കണ്ട, അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി നോക്കിയാൽ മതി, അവിടെ കാണും. നിങ്ങൾ മാത്രം കഴിച്ചാൽ എങ്ങനെ ശരിയാവുക? നിങ്ങളുടെ കൂട്ടുകാരും നാട്ടുകാരാണ് കഴിക്കണ്ടേ? അപ്പൊ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ മോളിൽ ചിക്കൻ അമർത്തിയില്ലേ, അതുപോലെ വന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് അമർത്തുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. കാരണം ഇതുപോലത്തുള്ള കിടുക്കാച്ചി വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണ്ടേ, അതുകൊണ്ട് ചുമ്മാ അങ്ങനെ അമർത്തിയേക്കണം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ കഴിച്ച് വയറൊക്കെ വീർത്ത് അടിപൊളിയായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ഫുഡ് സ്റ്റോറീസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഗുഡ് ബൈ.